ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇനി ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് ബീൻസ് വെച്ചിട്ട് സിമ്പിൾ ആയിട്ട് ഒരു തോരൻ ഉണ്ടാക്കാം. അപ്പൊ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് മുമ്പായിട്ട് എന്റെ കൂട്ടുകാർ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് ഓൾ എന്ന് കൊടുത്താലും ഞാൻ ഡെയിലി ഇടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പൊ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത്, ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ കുറച്ച് ബീൻസ് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞോട്ടെ. ഇത് ചോപ്പറിനകത്ത് അരിഞ്ഞത്, കൈകൊണ്ട് അതിൽ അരിഞ്ഞാൽ മതി. ഞാൻ പിന്നെ എളുപ്പ വഴിക്ക് ഞാൻ ചോപ്പറിനകത്ത് ചെറുതായിട്ട് മുറിച്ചിട്ടിട്ട് അതിനകത്ത് ഇതുപോലെ ഇങ്ങനെ അരിഞ്ഞെടുക്കും. ഇനി നമുക്ക് ഇതെന്നാ ചെയ്യണമെന്ന് വെച്ചാൽ, ഒരു പാൻ എടുത്തിട്ട് ഇത് അതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, അതിൻ്റെ കൂടെ എരിവിനനുസരിച്ച് പച്ചമുളക്. ഞാനിതൊരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് ഇച്ചിരി എരിവ് കുറവാണ്, അതുകൊണ്ട് ഞാൻ ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് ചതച്ച് വിടാം കേട്ടോ. ഇപ്പം കുഞ്ഞുങ്ങൾക്കൊക്കെ കിട്ടണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചതച്ചിട്ടായാലും ഇതിൻ്റെ കൂടെ ചേർക്കാം. അതിൻ്റെ കൂടെ കുറച്ച് തേങ്ങ തിരികിയത്, എന്നിട്ട് ഒരു നുള്ളു മഞ്ഞപ്പൊടി. അത് ചെറിയൊരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. വേണമെങ്കിൽ ചേർത്താൽ മതി മഞ്ഞപ്പൊടി, ഇല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അത് കഴിഞ്ഞ് ആവശ്യത്തിന് ഉപ്പ്, എന്നിട്ട് കുറച്ച് കറിവേപ്പില. എന്നിട്ട് ഇതെന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കൈകൊണ്ട് നന്നായിട്ടങ്ങ് ഞെവിടണം. ഈ തേങ്ങയും ഉള്ളിയും ബീൻസും ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സാവണം. അതുപോലെ മിക്സ് ചെയ്യണം, കണ്ടില്ലേ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. നിരപ്പിനെ വെള്ളം വെക്കണം കേട്ടോ. എന്നു വെച്ച് കഴിഞ്ഞാൽ ബീൻസ് നന്നായിട്ട് വേവണമല്ലോ, അതുകൊണ്ട് ഓക്കെ. ഈ ഒരു പരുവത്തിന് വെള്ളം ചേർക്കണം. ഇനി നമുക്കിത് അടച്ച് വെച്ച് അടപ്പയിൽ വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇത് നന്നായിട്ട് വേവിക്കാം. അപ്പോൾ ഇത് ഇവിടെ നിന്ന് വേവട്ടെ. അപ്പോൾ നമ്മളുടെ തോര റെഡിയായി നോക്കാം. ഞാൻ ഇടയ്ക്ക് ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം ഇളക്കി കൊടുത്തായിരുന്നു, കണ്ടില്ലേ. തോരൻ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പച്ചവെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം, കണ്ടില്ലേ. ബീൻസ് കൊണ്ട് എത്ര സിമ്പിളായിട്ടൊരു തോരൻ ഉണ്ടാക്കി, കണ്ടില്ലേ. അപ്പോൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത ഈ തോരൻ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം, ട്രൈ ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, വലിയ കമൻസ് ഇടുക. അപ്പോൾ നാളെ നമ്മൾ രുചികരമായ പുതിയ വീഡിയോയും പുതിയ റെസിപ്പിയുമായിട്ട് നാളെ നമ്മൾ വീണ്ടും കാണും വരെ. ബൈ.